പൊട്ടറ്റോ മഷ്റൂം തയ്യാറാക്കുവാനായി ആദ്യമേ 3 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ശേഷം ഇവ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. വെള്ളത്തിലിട്ട് 10 മിനിറ്റോളം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. വേവ് അറിയുവാനായി ഫോർക്ക് എടുത്ത് കുത്തി നോക്കുമ്പോൾ പൊട്ടിപ്പോകാതെ ഈസിയായി ഇറങ്ങിപ്പോകുന്ന ടൈമിൽ വാങ്ങാവുന്നതാണ്. വെള്ളം തോരുവാനായി എടുത്തു വയ്ക്കാം. ശേഷം ഒരു അരിപ്പയിലിട്ട് പേസ്റ്റ് രൂപത്തിൽ ഉടച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി 120 ഗ്രാം മൈദ ചേർത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഉരുളകളാക്കി എടുക്കുവാൻ പാകത്തിന് കുഴച്ചെടുക്കുക. ഉരുളകളെല്ലാം തയ്യാറാക്കി വച്ചതിനു ശേഷം ഒരു ബോട്ടിലെടുത്ത് വെളിച്ചെണ്ണയിൽ ചെറുതായി മുക്കിയെടുത്ത് ഉരുളകൾക്ക് നടുവിലായി ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി ഇവ വീണ്ടും വെള്ളത്തിൽ വേവിച്ചെടുക്കണം. ഇതിനായി ഇവയെല്ലാം മുങ്ങി നിൽക്കത്തക്ക വിധം വെള്ളമെടുത്ത് തിളപ്പിച്ച ശേഷം തീ മീഡിയം ഫ്ലെയിമിലിട്ട് തയ്യാറാക്കി വെച്ച മഷ്റൂംസ് വെള്ളത്തിലേക്ക് ശ്രദ്ധയോടെ എടുത്തിടാം. ഏകദേശം 2 മിനിറ്റോളം വെള്ളത്തിൽ കിടന്ന് തിളച്ചു വരുമ്പോഴേക്കും മഷ്റൂം എല്ലാം വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി വരുന്നതാണ്. ഉടനെ തന്നെ ഇവയെല്ലാം കോരിയെടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് ഇടാം. ഓവർ കുക്കിംഗ് ആകാതിരിക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മഷ്റൂംസ് എല്ലാം വെള്ളത്തിനടിയിലേക്ക് താണ ശേഷം വെള്ളം തോരുവാനായി വാങ്ങിവെക്കാം. ഇനി ഗാർലിക് ഓയിൽ തയ്യാറാക്കണം. ഇതിനായി 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച 4ഓളം വെളുത്തുള്ളി ചേർത്ത് തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കുക. ഇളം ചുവപ്പ് നിറമാകുമ്പോൾ വാങ്ങിവെക്കാം. ശേഷം ഒരു ബൗൾ എടുത്ത് വെച്ച് ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി സോസ്, 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ തേൻ, 1 ടീസ്പൂൺ വിനാഗിരി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ ഉപ്പ്, ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത വറുത്ത കടല 1 ടീസ്പൂൺ, ചെറുതായി അരിഞ്ഞ മല്ലിയില 1 ടീസ്പൂൺ, നേരത്തെ തയ്യാറാക്കി വെച്ച ഗാർലിക് ഓയിലും ചേർത്ത് ഇളക്കുക. ശേഷം മഷ്റൂംസ് എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക.
പൊട്ടറ്റോ മഷ്റൂം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുമല്ലോ. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.